ഹലോ നമസ്കാരം, എല്ലാവർക്കും ദുബൈജി പൂജ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് പൂജ. കുട്ടികൾക്ക് ചുമയോ ജലദോഷമോ പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ മരുന്ന് കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലേ. അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ മരുന്ന് കൊടുത്താലേ കഴിക്കുള്ളൂ ചിലപ്പോൾ, അല്ലേ? അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ കൊടുക്കാൻ പറ്റിയൊരു ലഡ്ഡു ആണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൂന്ന് ഇൻഗ്രീഡിയൻസേ നമുക്ക് ആവശ്യമുള്ളൂ. ആദ്യത്തേതെന്ന് പറയുന്നത് ഇഞ്ചി പൊടിച്ചതാണ്. ഡ്രൈ ജിഞ്ചർ അല്ല, സാധാരണ ഇഞ്ചിപ്പൊടിയാണ്. പക്ഷേ നിങ്ങളുടെ കയ്യിൽ ചുക്കുപൊടി ഉണ്ടെങ്കിൽ അതായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇത് കിട്ടുമോ നോക്കൂ. ഇപ്പോൾ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ കിട്ടും ജിഞ്ചർ പൗഡർ എന്ന് പറഞ്ഞിട്ട്. ഇത് ശർക്കരയാണ്, പൊടി ശർക്കരയാണ് കേട്ടോ. അതാണ് കുറച്ചും കൂടി എളുപ്പം. നിങ്ങളുടെ കയ്യിൽ സാധാരണ ശർക്കരയാണെന്നുണ്ടെങ്കിൽ ഒന്ന് പൊടിച്ചെടുക്കാൻ നോക്കിക്കോളൂ ഇതുപോലെ. അപ്പോൾ നമുക്ക് മിക്സ് ചെയ്യാൻ എളുപ്പമുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും ഞാൻ ഏകദേശം ഒരേ അളവിലാണ് എടുത്തിട്ടുള്ളത്. അടുത്തത് നമുക്ക് വേണ്ടത് നെയ്യാണ്. നെയ്യ് ഇപ്പോൾ പശുവിൻ നെയ്യാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾ ഏത് നെയ്യാണോ ഉപയോഗിക്കുന്നത് അതെടുക്കാം. അതിൻ്റെ അളവ് ആക്ച്വലി നമുക്ക് മിക്സിങ്ങിന് വേണ്ടത്ര അളവ് എന്നുള്ളതാണ്. അത് നമുക്ക് നോക്കാം. എന്തായാലും 2 സ്പൂണാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ജിഞ്ചർ പൗഡറും പിന്നെ നമ്മുടെ ശർക്കര, പിന്നെ നെയ്യ്, ഈ 3 ഇൻഗ്രീഡിയൻസും മിക്സ് ചെയ്യാം. ഇത് മിക്സ് ചെയ്തിട്ട് നമുക്ക് വേണ്ട ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് നമ്മുടെ ഗോതമ്പ് പൊടി നമ്മൾ കുഴച്ചെടുക്കില്ലേ ചപ്പാത്തിക്ക് വേണ്ടിയിട്ട്, ഏകദേശം ആ ഒരു ഇതാണ്. അതിനേക്കാളും കുറച്ചും കൂടി ഒരു വെള്ളം ഉള്ള രീതിയിൽ വേണം നമുക്കിത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഓക്കെ, ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുട്ടികൾക്ക് കുറച്ച് എന്താ പറയുക, മധുരം, പിന്നെ കുറേശ്ശെ എരിവ്, പിന്നെ ഈ നെയ്യിൻ്റെ ഒരു ടേസ്റ്റ്, അതും കൂടി വരുമ്പോൾ ഒരു ലഡ്ഡുവിൻ്റെ ടേസ്റ്റൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് അവരത് കഴിക്കും. ഇവിടെ ഈവൂന് ഇത് ഇഷ്ടമാണ്. സാധാരണ ഈവൂന് എരിവ് അത്രയ്ക്ക് അങ്ങനെ കഴിച്ചു തുടങ്ങിയിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്കും ഇത് ഇഷ്ടമാവും, കാരണം ഇതിന് അത്ര എരിവൊന്നുമില്ല. ഓക്കെ, നമ്മൾ എന്തായാലും ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. വെറുതെ ഇങ്ങനെ കഴിക്കാം കേട്ടോ, ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം. പക്ഷെ ഒരു ലഡ്ഡു ആക്കാനുള്ള കൺസിസ്റ്റൻസി ആയിട്ടില്ല. നെയ്യ് കൂട്ടണം. അപ്പം നിങ്ങൾ എത്രയാണോ ഇത് ക്വാണ്ടിറ്റി എടുക്കുന്നത്, ഇഞ്ചിപ്പൊടിയും ശർക്കരയും, അതിനനുസരിച്ച് നെയ്യ് എടുത്തിട്ട് ഇതുപോലെ നമ്മുടെ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരില്ലേ, വിട്ട് വന്നിട്ട് ഒരു ഉണ്ടയാവുന്ന രീതിയിൽ കുഴച്ചെടുക്കണം. അതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇനി നമുക്ക് നമ്മുടെ കയ്യിൽ കുറച്ച് നെയ്യൊന്നിങ്ങനെ തടവിയിട്ട് ഇതിനെ നമുക്ക് ലഡ്ഡു ആക്കിയെടുക്കാം. ഏത് വലുപ്പത്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. പക്ഷെ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നമുക്ക് കുഞ്ഞി ഉണ്ടയാക്കുന്നതാണ് നല്ലത്. അപ്പോൾ പതുക്കെ, ഒട്ടും പ്രഷർ കൊടുക്കാതെ വേണം ഇത് ചെയ്യാനായിട്ട്. പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ അത് ഉടഞ്ഞു പോകും. അപ്പോൾ പതുക്കെ ഉണ്ടയാക്കിയെടുത്താൽ മതി. ഓക്കെ, ഇതുണ്ടല്ലോ കുറേ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കാതിരിക്കുകയാണ് നല്ലത്. എന്തായാലും ഒരു 2-3 ദിവസം കൊടുത്തു കഴിയുമ്പോൾ തന്നെ നല്ല വ്യത്യാസം ഉണ്ടാവും. ചുമയ്ക്കും ജലദോഷത്തിനും തൊണ്ടവേദനയ്ക്കൊക്കെ വളരെ നല്ലതാണ്. വലിയവർക്കും കഴിക്കാം കേട്ടോ, അത് കുട്ടികൾക്ക് വേണ്ടി മാത്രമല്ല വലിയവർക്കും കഴിക്കാം. അപ്പോൾ ഇതുപോലെ ലഡ്ഡു ആക്കിയെടുക്കാം. ഓക്കെ, അങ്ങനെ നമുക്കിത് മുഴുവനും ഉണ്ടാക്കിയെടുക്കാം. ഓൾറെഡി ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഒരു ബോക്സിൽ ഇതുപോലെ അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നടക്കുന്നതിൻ്റെ ഇടയിലും ഓടുന്നതിൻ്റെ ഇടയിലൊക്കെ ഒരു ഉണ്ടെങ്കിൽ വായിൽ വെച്ച് കൊടുത്താൽ മതി, അവരതങ്ങ് കഴിച്ചോളും. ഇഞ്ചിപ്പൊടിയുടെയും പിന്നെ ശർക്കരയുടെയും നെയ്യിൻ്റെയൊക്കെ ഒരു ഗുണങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അതുകൊണ്ട് ഇത് വീട്ടിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒരു ഒറ്റമൂലിയാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് ചുമയും ജലദോഷവും തൊണ്ടവേദനയോ തൊണ്ടയടപ്പോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കഴിക്കാം. കുറച്ച് ദിവസം ഇരുന്ന് കഴിയുമ്പോൾ ഇത് വെള്ളം ഒലിക്കാൻ തുടങ്ങും. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. ഇനി കുട്ടികൾക്കല്ല വലിയവർക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ട ആക്കണം എന്നില്ല. അല്ലാണ്ട് തന്നെ ആ മിക്സ് ഒരു ജാറിലെടുത്ത് വെച്ചാൽ കുറേശ്ശെ എടുത്ത് കഴിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇത് മാക്സിമം ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും ഗുണം ഉണ്ടാവട്ടെ. നല്ലൊരു ഒറ്റമൂലിയാണ്, എഫക്റ്റീവാണ്. വീണ്ടും കാണാം. ബൈ.